നമസ്കാരം. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിലെ ശുചിമുറികളിൽ ഒന്നിൽ നിന്ന് ഒളിക്യാമറ കണ്ടെത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യ ടുഡേയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. മറ്റ് മലയാളം പ്രമുഖ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വളരെയധികം ഗൗരവകരമായ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. ടോയ്ലറ്റിൽ സ്ഥാപിച്ച ഒളിക്യാമറയിൽ അതിഥികളായ പല VIPകളും ജീവനക്കാരും കുടുങ്ങിയതായി ആശങ്കയുണ്ട്. അത് ഉണ്ടായിട്ടും പോലീസിൽ അറിയിക്കാതെ സംഭവത്തെ മൂടിവയ്ക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കലാരംഗത്തും രാഷ്ട്രീയത്തിലും ഉൾപ്പെടെ എല്ലാ രംഗത്തുമുള്ള പ്രമുഖ വ്യക്തികൾ പ്രത്യേക ക്ഷണിതാക്കളായി ദൂരദർശനിൽ എത്താറുണ്ട്. സിനിമാ താരങ്ങൾ, കലാകാരന്മാർ, വിദ്യാർത്ഥികൾ അങ്ങനെ ഉൾപ്പെടെയുള്ളവർ ദൂരദർശനിൽ വിവിധ പരിപാടികൾക്കായി സ്റ്റുഡിയോയിൽ എത്തുന്നുണ്ട്. ദൂരദർശൻ ക്ഷണിച്ചു വരുത്തുന്ന ഇവരുടെ എല്ലാം സ്വകാര്യതയെ ആശങ്കയിലാക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വളരെ ഗുരുതരമായി ഈ സംഭവം കണ്ടെത്തി 2 ദിവസം കഴിഞ്ഞിട്ടും പോലീസിൽ പരാതിപ്പെടാൻ അധികൃതർ തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേസ് ഒതുക്കി തീർക്കാൻ ശ്രമം നടക്കുന്നു എന്നും സംശയമുണ്ട്. VIPകളും ഉയർന്ന ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ പതിവായി എത്തുന്ന സ്ഥാപനമായ തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിലെ ഈ സംഭവത്തിൽ ജീവനക്കാരിൽ കടുത്ത അതൃപ്തിയാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. രാജ്യത്തിന്റെ യശസ് ഉയർത്തേണ്ട സ്ഥാപനമാണ് ഇത്രമാത്രം തരം താഴ്ന്ന് നാട്ടുകാർക്ക് പോലും അപമാനം വരുത്തി വയ്ക്കുന്നത്. വാക്കാൽ പോലുമുള്ള പരാതിയാണെങ്കിൽ കൂടി അതിന്റെ ഉത്തരവാദികളെ എത്രയും വേഗം കണ്ടെത്തേണ്ടതുണ്ട്. ഒളിക്യാമറയിലൂടെ ദൃശ്യങ്ങൾ പകർത്തിയെന്ന ആരോപണം ദൂരദർശനിൽ തന്നെയുള്ള വനിതാ സമിതിയും അച്ചടക്ക കമ്മിറ്റിയുമാണ് ആദ്യം കൈകാര്യം ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൂരദർശനിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടതാണ് ഈ സമിതി. ഇതിലൊട്ടേറെ ജീവനക്കാർ പരാതിയും ആശങ്കയും അറിയിച്ചതായാണ് വിവരം ലഭിക്കുന്നത്. ക്രിമിനൽ സ്വഭാവമുള്ള ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യേണ്ടത് പോലീസാണെന്നിരിക്കെ അതിന് തയ്യാറാവാത്തത് സംശയമുണർത്തുകയാണ്. കൂടാതെ സംഭവം നടന്ന സ്ഥലത്തെ വിരലടയാളവും മറ്റും ശേഖരിച്ച് ശാസ്ത്രീയ പരിശോധനയും നടത്തേണ്ടതുണ്ട്. ശുചിമുറിയിൽ ഒളിക്യാമറ സ്ഥാപിച്ചതായി സ്ഥാപനത്തിലെ വനിതകൾ തന്നെയാണ് കണ്ടെത്തിയതെന്നും ക്യാമറയിലെ ദൃശ്യങ്ങൾ സമിതി പിടിച്ചെടുത്തു എന്നുമാണ് ഇന്ത്യ ടുഡേ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ദൃശ്യങ്ങൾ പകർത്തിയ ജീവനക്കാരനെ പിടികൂടിയതായാണ് വിവരം. എന്നാൽ പരാതി ഇതുവരെ പോലീസിൽ അറിയിക്കാൻ ദൂരദർശൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇത് സംബന്ധിച്ച ഒരു പരാതിയും ഇന്നലെ രാത്രി 10 മണിവരെ ലഭിച്ചിട്ടില്ലെന്ന് പേരൂർക്കട CI ഇന്ത്യ ടുഡേയോട് പറഞ്ഞു എന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഒളിക്യാമറമാൻ ദൂരദർശനിലെ തന്നെ ജീവനക്കാരനാണെന്ന് കണ്ടെത്തിയതാണ് അതിലേറെ ഗുരുതരം. ഇയാൾ താൽക്കാലിക ജീവനക്കാരനാണെന്നും വർഷങ്ങളായി അവിടെ ജോലി ചെയ്തു വരുന്നതായും പരാതിക്കാർ തന്നെ ഉറപ്പിച്ചു പറയുന്നു. ഇത്തരം സ്വഭാവ വൈകൃതങ്ങളുള്ളയാളെ ദൂരദർശൻ പോലുള്ള സാംസ്കാരിക സ്ഥാപനത്തിൽ സ്ഥിരമായി നിയമിക്കുന്നതിന്റെ കാരണവും അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. രാജ്യത്തെ നികുതി പണത്തിൽ നിന്ന് ഇയാളെ പോലുള്ളവർക്ക് ശമ്പളം നൽകി പോറ്റേണ്ടതുണ്ടോ എന്നുമാണ് പരാതിക്കാരുടെ ചോദ്യം. വാർത്ത പരന്നതോടെ ദൂരദർശനിൽ ജോലി ചെയ്യുന്ന വനിതകളും അവിടെ അതിഥികളായി എത്തിയവരും വളരെയധികം ആശങ്കയിലാണുള്ളത്. സ്വകാര്യതയ്ക്ക് ഭീഷണി ഉയർത്തുന്ന സംഭവങ്ങളാണ് ഉത്തരവാദിത്തപ്പെട്ട ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ വ്യക്തത വരുത്തുകയും പരാതിയിൽ എത്രയും വേഗം പരിഹാരം ഉണ്ടാകേണ്ടതുമാണ്. സംഭവത്തിന് പിന്നിലെ സത്യാവസ്ഥ എന്ത്, എത്ര കാലമായി ഇത് ഇയാൾ ചെയ്തു വരുന്നു, ഇയാൾക്ക് കൂട്ടായി വേറെ ഞരമ്പന്മാരുടെ സംഘം വേറെ ഉണ്ടോ എന്നും സ്വാഭാവികമായി ഉയരുന്ന ആശങ്കകളാണ് ഇതൊക്കെയും. പുറത്തറിയാതെ പരിഹരിക്കലല്ല അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. എത്രയും വേഗം പോലീസിൽ അറിയിക്കുകയും കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മറ്റുള്ളവരുടെ സ്വകാര്യതയും സുരക്ഷയും ഉറപ്പാക്കുകയുമാണ് വേണ്ടത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.